ഹലോ എവരിവൺ, ദിസ് ഇസ് സുജിത് ഭക്തൻ ഫ്രം ടെക് ട്രാവൽ ഈറ്റ് ആൻഡ് ഞാൻ ഇന്ന് പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ പുതിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കാണ്. കൊട്ടവഞ്ചി സഫാരി പണ്ട് അടവിയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ആങ്ങമുഴിയിലും കൂടെ വന്നിരിക്കുകയാണ്. പണ്ടൊക്കെ മലയാളികൾക്ക് കൊട്ടവഞ്ചിയിൽ കയറണമെന്നുണ്ടായിരുന്നെങ്കിൽ അങ്ങ് ഹൊഗനകലി പോണമായിരുന്നു. ഇപ്പം മലയാളികൾക്ക് കൊട്ടവഞ്ചി കയറണമെങ്കിൽ ഇങ്ങ് പത്തനംതിട്ടയിലേക്ക് വന്നാൽ മതി. അപ്പൊ നമുക്ക് അടവി, ആങ്ങമുഴി, കൊട്ടവഞ്ചി സഫാരി യാത്രകൾ കണ്ട് ആസ്വദിച്ചിട്ട് വരാം. എത്തിയിരിക്കുന്നത് ഇവിടെ ആങ്ങമുഴിയിലുള്ള കുട്ടവഞ്ചി സഫാരിയാണ്. ഇത് കഴിഞ്ഞ ദിവസം തുടങ്ങിയതേ ഉള്ളൂ, പുതിയതാണ്. നേരത്തെ ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ അടവിയിൽ മാത്രമാണ് കുട്ടവഞ്ചി ഉണ്ടായിരുന്നത്, ഇപ്പൊ ആങ്ങമുഴിയിലും കൂടിയായി. അപ്പോ നിങ്ങൾ ഗവി പോകുന്ന യാത്രക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗവിയിലേക്ക് പോകുന്ന വഴി ഇവിടെ വന്നിട്ട് ഫോറസ്റ്റ്, ആങ്ങമുഴിയിലുള്ള ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ടോക്കൺ എടുത്തിട്ട് കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേക്കും ചെക്ക് പോസ്റ്റിന് മുന്നേ ആയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പൊ രാവിലെ 8:00 to 8:30 മുതലാണ് അവിടെ റേഞ്ച് ഓഫീസിൽ ടോക്കൺ കൊടുക്കുന്നത്. ഇവിടെ രാവിലെ 7:00 മുതൽ ഇത് കൊട്ടവഞ്ചി സർവീസ് തുടങ്ങും. അപ്പം നിങ്ങൾക്ക് ഒന്നുകിൽ ടോക്കൺ എടുത്തിട്ട് വരുന്ന വഴിക്ക് ഇവിടെ കയറാം, ഇല്ലെങ്കിൽ രാവിലെ ഒന്ന് ഇവിടുത്തെ സഫാരി എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോയി ടോക്കൺ എടുത്തിട്ട് പോവാം. ഉച്ചയ്ക്ക് 12:30 വരെയാണ് ഗവിയിലേക്കുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഒരു ദിവസം 30 വാഹനങ്ങളാണ് ഇപ്പോൾ കടത്തിവിടുന്നത്. അപ്പോൾ ഗവി പോകുന്ന, വണ്ടിയും കൊണ്ട് പോകുന്ന യാത്രക്കാർക്ക് പ്രത്യേകിച്ച് ഇത് രാവിലെ വന്ന് കവർ ചെയ്തിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്. രാവിലെ 7:00 മുതൽ വൈകിട്ട് 5:30 വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. 400 രൂപയാണ് ഒരു കൊട്ടവഞ്ചിക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. പരമാവധി 4 പേർക്ക് വരെ പോകാം. 400 രൂപയ്ക്ക് 1.5 മണിക്കൂർ യാത്രയാണ് ഓഫർ ചെയ്യുന്നത്. കക്കാട്ടാറി കൂടെയാണ് ഇവിടെ ഈ കൊട്ടവഞ്ചി സഫാരി. ഒരു സൈഡില് ഗവിക്ക് പോകുന്ന റോഡും മറ്റൊരു സൈഡില് റബ്ബർ തോട്ടവുമാണ്. വളരെ കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. ഈ മരച്ചില്ലകൾക്കിടയിലൂടെ നമുക്കിങ്ങനെ കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാൻ വളരെ നല്ലൊരു സ്ഥലമാണ്.
അപ്പൊ ആങ്ങമൂഴി കൊട്ടവഞ്ചി യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ കൂടുതൽ കിട്ടില്ല യാത്രാ വീഡിയോകൾക്കായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ എന്റെ ടെക് ട്രാവലി തന്നെ എന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. അമേസിംഗ് എക്സ്പീരിയൻസ്. സ്വന്തം നാട്ടില് പത്തനംതിട്ട ജില്ലയില് നമ്മുടെ സ്വന്തം കൊട്ടവഞ്ചി നിങ്ങൾ എല്ലാരും വന്ന് കാണുക. ഇതൊരു പുതിയ സംരംഭമാണ്. നേരത്തെ അടവി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ ആങ്ങമൂഴി എന്ന് പറഞ്ഞ സ്ഥലത്തും കൊട്ടവഞ്ചി യാത്ര വന്നിരിക്കുകയാണ്. നിങ്ങൾ ഗതിക്ക് വണ്ടി കൊണ്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും ഇവിടെ വന്ന് കൊട്ടവഞ്ചി എൻജോയ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ബസ്സിനാണ് വരുന്നുണ്ടെങ്കിൽ പത്തനംതിട്ട നിന്ന് ധാരാളം ബസ്സുകൾ ആങ്ങമൂഴിക്ക് ലഭ്യമാണ്. ആങ്ങമൂഴി ടൗണിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോ പിടിച്ച് ഇവിടെ വരാം. തൊട്ടടുത്താണ്, ഓട്ടോ പിടിച്ച് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കൊട്ടവഞ്ചി യാത്രയ്ക്ക് വരാം. അപ്പോൾ ആങ്ങമൂഴിയിലെ കൊട്ടവഞ്ചി സഫാരി ഞങ്ങൾ കഴിഞ്ഞു. അടിപൊളിയായിരുന്നു. പുതിയ സംഭവമാണ്, അത്യാവശ്യം തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് അടുത്തായിട്ട് പോകുന്നത് അടവിയിലെ കൊട്ടവഞ്ചി സഫാരിക്കാണ്. അടവി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അടവി എക്കോ ടൂറിസം പത്തനംതിട്ട ജില്ലയിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു കൊട്ടവഞ്ചി സഫാരി ഒക്കെ ഉള്ള സ്ഥലമാണ്. കുറച്ച് നാളായി തുടങ്ങിയിട്ട് ഞാൻ നേരത്തെ ഒരു അവിടെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി അവിടെ ഒന്ന് പോയിട്ട് വരാം. കേരളത്തിലെ ആകെ കുട്ടവഞ്ചി സഫാരി ഉള്ളത് പത്തനംതിട്ട ജില്ലയിൽ മാത്രമാണ്. അത് പത്തനംതിട്ടക്കാർക്ക് മാത്രം അഭിമാനിക്കുന്ന ഒന്നാണ്. നേരത്തെ ഇവിടെ അടവിയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ആങ്ങമൂഴി എന്നൊരു സ്ഥലത്തും കൂടി കുട്ടവഞ്ചി സഫാരി തുടങ്ങിയിരിക്കുന്നു. നമ്മളിപ്പോൾ അവിടെ പോയി കണ്ടു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അടവിയിലാണ്. അടവിയിലാണ് നേരത്തെ മുതൽ കുട്ടവഞ്ചി സഫാരി ഉള്ളത്. ഇതിപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റെ കീഴിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നമുക്ക് ഒന്ന് അടവി കുട്ടവഞ്ചി സഫാരിയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അഭിമാനമാണ് ഈ പത്തനംതിട്ടയിലുള്ള അടവിയും ആങ്ങമൂഴിയും എന്ന് പറഞ്ഞ രണ്ട് കുട്ടവഞ്ചി സഫാരി കേന്ദ്രങ്ങൾ. അപ്പോൾ നമ്മൾ എന്തായാലും പത്തനംതിട്ടക്കാർ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലായിട്ട് ഷെയർ ചെയ്യുക. നമ്മളുടെ പത്തനംതിട്ടക്കാരുടെ മാത്രം സ്വന്തമായ കുട്ടവഞ്ചി യാത്ര ബാക്കിയുള്ള ആൾക്കാരെ കാണിട്ട് എല്ലാവരും ഇവിടേക്ക് വരട്ടെ.
ഗോവയിലുള്ള കുട്ടവഞ്ചി സഫാരിയാണ്. ഇവിടെ 400 രൂപ തന്നെയാണ് നിരക്ക്. 4 പേർക്കും ഒരു കുട്ടിക്കും 400 രൂപയ്ക്ക് ഒരു കട്ടത്തോണിയിൽ സഞ്ചരിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ വരികയാണെങ്കിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണിക്കുള്ളിൽ വരാൻ ശ്രമിക്കുക. കുറച്ച് മഴ പെയ്ത് കഴിഞ്ഞുള്ള സമയങ്ങളിൽ വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ആങ്ങമുഴി കൊട്ടവഞ്ചിയെ കാട്ടി വളരെ കുറച്ചുകൂടെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു കൊട്ടവഞ്ചി യാത്രയാണ് ഇവിടെ അടവിയിലുള്ളത്. അപ്പോൾ അടവി എന്ന് പറയുന്ന പത്തനംതിട്ടയിൽ നിന്നും തോന്നി വന്നിട്ട് അടവിയിൽ എത്തിച്ചേരാം. നല്ല അടിപൊളി സ്ഥലമാണ്. കേരളത്തിലെ നല്ല സൗത്ത് ഇന്ത്യയിലാകെ കേരളത്തിൽ ഈ രണ്ട് സ്ഥലത്തും അടവിയിലും ആങ്ങമുഴിയിലും പിന്നെ ഹൊഗനേക്കലിലും മാത്രമേ ഈ കൊട്ടവഞ്ചി യാത്രയുള്ളൂ. നമ്മുടെ കേരളത്തിലെ അഭിമാനം തന്നെയാണ് ഈ ഒരു സ്ഥലം. അടവി എക്കോ ടൂറിസം അല്ലെങ്കിൽ അടവി കുട്ടവഞ്ചി യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കിട്ടിൽ ആൻഡ് മലയാളം ട്രാവൽ വീഡിയോസ് കാണുവാനായിട്ട് ടെക് ട്രാവൽ ഈറ്റ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ടെക് ട്രാവൽ ഈറ്റ് എന്ന ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നതുവരെ ബൈ ബൈ.